ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിബു ജെയിംസ്. സാ മീഡിയ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലോഗോസ് ക്യുസ് എന്ന ബൈബിൾ പഠന പരമ്പരയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ട് മുൻപത്തെ വീഡിയോയിൽ മത്തായിയുടെ സുവിശേഷം 19 അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം 15 വാക്യങ്ങൾ ആയിരുന്നു നാം കണ്ടത്. ഈ വീഡിയോയിൽ അതിൻ്റെ അടുത്ത ഭാഗം 16 മുതൽ 30 വരെയുള്ള വാക്യങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ ചോദ്യോത്തരങ്ങളാണ് തയ്യാറാക്കി അവതരിപ്പിക്കുന്നത്. അതിനു മുൻപ് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അത് വീഡിയോയുടെ താഴെയായിട്ട് വലതുവശത്ത് സബ്സ്ക്രൈബ് എന്ന് ചുവന്ന നിറത്തിൽ ഒരു ഐക്കൺ ഉണ്ടാവും, അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഒരു ബെൽ ബട്ടൺ ഇനേബിൾ ആവും. അതിൽ കൂടി ക്ലിക്ക് ചെയ്താൽ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഒരു വീഡിയോയും നിങ്ങൾക്ക് അന്നേരം മിസ്സാവില്ല. ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. 16 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ധനികനായ യുവാവിനെ മത്തായിയുടെ സുവിശേഷകൻ സംബോധന ചെയ്തിരിക്കുന്നത് എങ്ങനെ? ഒരാൾ, അത് വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, ഒരാൾ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? ഒരാൾ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അതിൻ്റെ ഹെഡിങ് ധനികനായ യുവാവ് എന്നാണ്. അതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് അത് ധനികനായ ഒരു മനുഷ്യനായിരുന്നു എന്ന്. ധനികനായ യുവാവിനെ മത്തായി സുവിശേഷകൻ സംബോധന ചെയ്തിരിക്കുന്നത് ഒരാൾ. രണ്ടാമത്തെ ചോദ്യം, ധനികനായ യുവാവ് യേശുവിനെ സമീപിച്ച് ചോദിച്ചത് എന്ത്? ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? അതിനെ തിരിച്ചു വേണമെങ്കിലും ചോദിക്കാം, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ധനികനായ യുവാവ്. ഇതിൽ ഈ തരത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആര് ആരോട് പറഞ്ഞു, അല്ലെങ്കിൽ ആര് ആരോട് ചോദിച്ചു എന്ന രീതിയിൽ കുറച്ച് ഏതാനും ചില ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ ഈ ചോദ്യം ചോദിക്കാം, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ആര് ആരോട് ചോദിച്ചു എന്ന് ചോദിച്ചാൽ ധനികനായ യുവാവ് യേശുവിനോട് ചോദിച്ചു. അടുത്ത ചോദ്യം, ധനികനായ യുവാവ് യേശുവിനോട് ചോദിച്ച ചോദ്യം എന്ത്? ധനികനായ യുവാവിനോട് യേശു ചോദിച്ച ചോദ്യം എന്ത്? നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നത് എന്തിന്? ഇപ്പോൾ യുവാവ് വന്ന് യേശുവിനോട്, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ യേശു തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, ധനികനായ യുവാവിനോട് യേശു ചോദിച്ച ചോദ്യം, നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നത് എന്തിന്? അടുത്ത ചോദ്യം, ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നു എങ്കിൽ എന്ത് അനുസരിക്കുക എന്നാണ് യേശു ആ യുവാവിനോട് പറഞ്ഞത്. പ്രമാണങ്ങൾ, ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ എന്ത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ എന്ത് ചെയ്യുക എന്നാണ് യേശു പറയുന്നത്. പ്രമാണങ്ങൾ അനുസരിക്കുക. അടുത്ത ചോദ്യം, ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക എന്ന് യേശു പറഞ്ഞപ്പോൾ ധനികനായ യുവാവ് ചെയ്തത് ഏതെല്ലാം? അതാണ് ഉത്തരം. ചോദ്യം ഒന്നുകൂടെ പറയാം, ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക എന്ന് യേശു പറഞ്ഞപ്പോൾ ധനികനായ യുവാവ് ചോദിച്ചത് എന്ത്? ഏതെല്ലാം? അപ്പം അതിൻ്റെ പശ്ചാത്തലം നമുക്ക് അറിയാം. യുവാവ് വന്ന് യേശുവിനോട് പറയുകയാണ്, ജീവനിൽ പ്രവേശിക്കാൻ ഞാൻ അഭിലഷിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? അന്നേരം യേശു പറയുന്നു, പ്രമാണങ്ങൾ നീ അനുസരിക്കുക. അന്നേരമാണ് അയാൾ ചോദിക്കുന്നത് ഏതെല്ലാമാണ് പ്രമാണങ്ങൾ. അടുത്ത ചോദ്യം, പ്രമാണങ്ങൾ ഏതെല്ലാം എന്ന ചോദ്യത്തിന് യേശു കൊടുത്ത മറുപടി എന്ത്? കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. 5 പ്രമാണങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം 10 കൽപ്പനകളാണ് ദൈവം മോശയിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൽ 5 കാര്യങ്ങൾ യേശു ഈ യുവാവിനോട് പറയുകയാണ്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
അപ്പോൾ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ യേശു പറയുന്ന കൽപ്പനകൾ ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ 5 കൽപ്പനകൾ പറയാം. അടുത്ത ചോദ്യം, യേശു പ്രമാണങ്ങൾ പറഞ്ഞതിന് ശേഷം ധനികനായ യുവാവ് ചോദിച്ചത് എന്ത്? ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും എന്താണ് എനിക്ക് കുറവ്? അപ്പോൾ അത് ഒരു ചോദ്യമായിട്ട് യേശുവിനോട് തിരിച്ചു ചോദിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രമാണങ്ങൾ, അത് നീ അനുസരിക്കുക, നീ നിത്യജീവനിൽ പ്രവേശിക്കും എന്ന് യേശു പറയുമ്പോൾ അദ്ദേഹം യേശുവിനോട് അടുത്ത് ചോദിക്കുന്ന ചോദ്യം, യേശു പ്രമാണങ്ങൾ പറഞ്ഞതിനു ശേഷം ധനികനായ യുവാവ് ചോദിച്ചത് എന്ത്? അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും എന്താണ് എനിക്ക് കുറവ്? അടുത്ത ചോദ്യം, നീ പൂർണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്ത് ചെയ്യുക എന്നാണ് യേശു പറഞ്ഞത്? അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും എന്ത് കുറവാണ് ഉള്ളത് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ യേശു ആ ധനികനായ യുവാവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ പൂർണനാകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഒരു കാര്യം ചെയ്യുക എന്ന് യേശു പറയുന്നു. അതെന്താണ്? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. നീ പൂർണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്ത് ചെയ്യുക എന്നാണ് യേശു പറഞ്ഞത്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. 9-ാമത്തെ ചോദ്യം, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ യേശു അദ്ദേഹത്തോട് പറയുന്നത്, നിനക്ക് എവിടെ നിക്ഷേപം ഉണ്ടാകും? അതായത് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുമ്പോൾ നിനക്ക് നിക്ഷേപമുണ്ടാകുന്നത് എവിടെയാണ്, അല്ലെങ്കിൽ എവിടെ നിനക്ക് നിക്ഷേപമുണ്ടാകും? സ്വർഗത്തിൽ. അതിനെ ഇങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകണമെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ആർക്ക് കൊടുക്കണം? ദരിദ്രർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകണമെങ്കിൽ നീ എന്തു ചെയ്യണം? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഇങ്ങനെ രണ്ടോ മൂന്നോ തരത്തിൽ ഈ ചോദ്യം ചോദിക്കാം. അടുത്ത ചോദ്യം, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ട് യുവാവ് ചെയ്തത് എന്ത്? സങ്കടത്തോടെ തിരിച്ചുപോയി. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ വലിയ നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ യുവാവ് എന്ത് ചെയ്തു? സങ്കടത്തോടെ തിരിച്ചുപോയി. 11-ാമത്തെ ചോദ്യം, യുവാവ് സങ്കടത്തോടെ തിരിച്ചു പോയതിനുള്ള കാരണം എന്താണ്? അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു, അതായിരുന്നു കാരണം. അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. അതൊക്കെ വളരെ ലളിതമായി നമുക്ക് ഓർത്തു വയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അടുത്ത ചോദ്യം, ധനവാൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നത്. ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നത്. 13-ാമത്തെ ചോദ്യം, 19-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യം പറയുക. അത് വളരെ പ്രസിദ്ധമായ ഒരു വാക്യമാണ്, നമ്മൾ വളരെയേറെ തവണ കേട്ടിട്ടുള്ള ഒരു വാക്യമാണ്. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. വളരെ പ്രശസ്തമായ ഒരു വാക്യമാണ്. അപ്പം ഈ വാക്യം തന്നിട്ട് അതിൻ്റെ വാക്യഭാഗം എഴുതാൻ ചിലപ്പോൾ പറയും. അങ്ങനെയാണെങ്കിൽ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 24-ാമത്തെ വാക്യം, ചിലപ്പോൾ അത് അടുത്തടുത്ത വാക്യങ്ങളൊക്കെ ആയിരിക്കാൻ തരുന്നത്. മത്തായി 19:20, മത്തായി 19:22, മത്തായി 19:24, ചിലപ്പം മത്തായി 19:24, 19:25, 19:26, ഇങ്ങനെ അടുത്തടുത്ത വാക്യങ്ങളായിരിക്കാൻ തരും. നമുക്ക് ആകെ കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായി പഠിച്ചു വയ്ക്കുക, 19-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യമാണ്, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. അടുത്ത ചോദ്യം, ശിഷ്യന്മാർ വിസ്മയഭരിതരായി യേശുവിനോട് ചോദിച്ചത് എന്ത്? അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതിനേക്കാൾ കടക്കുന്നതാണ് എളുപ്പം ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എന്ന് പറയുമ്പോൾ ശിഷ്യന്മാർ വിസ്മയഭരിതരായി യേശുവിനോട് ചോദിച്ചത് എന്താണ്? അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? ഏകദേശം ഇതിന് സമാനമായ ഒരു ചോദ്യം ആദ്യ ഭാഗത്ത്, 19-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്നതല്ലേ ഭേദം എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഏകദേശം അതുപോലെ ഒരു ചോദ്യമാണ് ഇതും. അങ്ങനെയെങ്കിൽ ആർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും? അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? 16-ാമത്തെ ചോദ്യം,
രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കുമെന്ന ചോദ്യത്തിന് യേശു കൊടുത്ത മറുപടി എന്താണ്? മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അടുത്ത ചോദ്യം, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഇത് ചോദിച്ചത് ആരാണ്? പത്രോസ്. ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഇത് പറഞ്ഞതാരാണ്, അല്ലെങ്കിൽ ഇത് യേശുവിനോട് ചോദിച്ചതാരാണ്? പത്രോസ്. ആരാണ് തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നത്? മനുഷ്യപുത്രൻ. അടുത്ത ചോദ്യം, ആരാണ് തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നത്? മനുഷ്യപുത്രൻ. എപ്പോഴാണ് മനുഷ്യപുത്രൻ തൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നത്? പുനർജീവിതത്തിൽ. എപ്പോഴാണ് മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നത്? പുനർജീവിതത്തിൽ. 20-ാമത്തെ ചോദ്യം, പുനർജീവിതത്തിൽ യേശുവിനെ അനുഗമിച്ച ശിഷ്യർക്ക് എന്ത് ലഭിക്കും? ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിൽ ഇരിക്കും. ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിൽ ഇരിക്കും. 21-ാമത്തെ ചോദ്യം, എന്തിനെയൊക്കെ പരിത്യജിക്കുന്നവർക്കാണ് 100 ഇരട്ടി ലഭിക്കുക? ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ? 6 കാര്യങ്ങളാണ് പറയുന്നത്. എന്തിനെയൊക്കെ പരിത്യജിക്കുന്നവർക്കാണ് 100 ഇരട്ടി ലഭിക്കുന്നത്? ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ? ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ? 6 അല്ല 7 കാര്യങ്ങളാണ് പറയുന്നത്. അടുത്ത ചോദ്യം, എന്തിനെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്നവർക്കാണ് 100 ഇരട്ടി ലഭിക്കുക? എൻ്റെ നാമത്തെ പ്രതി. അവിടെ എൻ്റെ അല്ലെങ്കിൽ ഞാൻ എന്നുദ്ദേശിക്കുന്നത് യേശുവിനെയാണ്. യേശുവിൻ്റെ നാമത്തെ പ്രതി. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വാക്യം എൻ്റെ നാമത്തെ പ്രതി എന്നാണ്. 23-ാമത്തെ ചോദ്യം, എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയോ ഉപേക്ഷിക്കുന്നവർക്ക് എന്താണ് അവകാശമായി ലഭിക്കുക, അല്ലെങ്കിൽ അവർ എന്താണ് അവകാശമാക്കുന്നത്? നിത്യജീവൻ. 24-ാമത്തെ ചോദ്യം, മത്തായിയുടെ സുവിശേഷം 19:4-5 വാക്യങ്ങൾക്ക് സമാനമായ ലേഖന ഭാഗം, എഫേസോസ് 5:32. മത്തായിയുടെ സുവിശേഷം 19:7 സമാനമായ നിയമാവർത്തന പുസ്തകത്തിലെ ഭാഗം, നിയമാവർത്തനം 24:1-14 വാക്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് 2-ാമത്തെ ഭാഗത്തിൽ, മത്തായിയുടെ സുവിശേഷം 2-ാം ഭാഗത്തിൽ, അതായത് 16 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഭാഗത്തിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ചേർത്തിട്ടുണ്ടാകും. വെളിപാട് പുസ്തകത്തിൻ്റെയും നിയമാവർത്തനത്തിൻ്റെയും ഒക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസിൻ്റെ ലിങ്കും ഈ ഇതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിലുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പലരും അവരുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യുന്നുണ്ട്, വാട്സപ്പിലൊക്കെ അയക്കുന്നവരുണ്ട്, വിളിച്ച് പറയുന്നവരുണ്ട്. അപ്പോൾ പലർക്കും ഇത് നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ അറിയുന്നതിൽ വളരെ ഏറെ സന്തോഷമുണ്ട്. ചിലര് ചില സജഷൻസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സജഷൻസൊക്കെ പറയുന്നത് വളരെ ഏറെ സന്തോഷം. കൂടുതൽ കൂടുതൽ എനിക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനൊക്കെ എനിക്കും അത് സഹായകരമാണ്. അപ്പോൾ കൂടുതൽ സജഷൻസും കൂടുതൽ അഭിപ്രായങ്ങളും ഒക്കെ കേൾക്കുന്നത് വളരെ സന്തോഷമാണ്. അപ്പോൾ അത് നിങ്ങളും അത് പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അന്നേരം മറ്റുള്ളവർക്കും അത് കൂടുതൽ പ്രയോജനകരമായിരിക്കും. ബൈബിൾ നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ബൈബിൾ പഠന പരമ്പര കൂടാതെ തന്നെ നല്ല പ്രസംഗങ്ങൾ, ഇപ്പോൾ നമുക്ക് ഓരോ പ്രത്യേക ദിനങ്ങൾക്ക് അനുസരിച്ച് സ്കൂളിൽ കുട്ടികൾക്ക് പറയാൻ പറ്റുന്ന പ്രസംഗങ്ങൾ, പിന്നെ കുറച്ച് ഹെൽത്ത് ടിപ്സ്, പിന്നെ ട്രാവൽ സംബന്ധമായ കുറച്ച് ടിപ്സൊക്കെ, അത് ട്രാവൽ സംബന്ധമായ ടിപ്സ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അത് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. കുറച്ച് ഹെൽത്ത് ടിപ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒക്കെ നിങ്ങൾ കാണുക, വളരെ ഉപകാരപ്രദമായിരിക്കും. നമുക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു സീരീസ് ഓഫ് വീഡിയോസ് തന്നെ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ 2 വീഡിയോസ് കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ കാണുക. കുഞ്ഞുങ്ങളെയൊക്കെ അത് കാണാനായിട്ട് അവസരമൊരുക്കി കൊടുക്കുക.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തും.